ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ മഴ സീസണാണല്ലോ. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമ്മൾ ഗാർഡനിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ മഴ കൊള്ളേണ്ട ചെടികളും കൊണ്ടാൽ കുഴപ്പമില്ലാത്തതുമായ കുറച്ച് ചെടികളുണ്ട്, എന്നാൽ കൊണ്ടാൽ പ്രശ്നമുള്ള കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ബിഗോണിയാണ്. ബിഗോണിയ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ചെടിയാണ്. അതുകൊണ്ട് തന്നെ മഴ സമയത്ത് നമ്മളിതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. ഇതിൻ്റെ സ്റ്റെമ്മ് നിങ്ങൾക്കറിയാം, ഇച്ചിരി വെള്ളം നിറഞ്ഞ ടൈപ്പാണ്, ഇച്ചിരി വാട്ടർ സ്റ്റെമ്മാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഓവറായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വന്നിട്ട് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർഫ്ലൈ പ്ലാന്റ് നമുക്ക് വെള്ളം അധികം ആവശ്യമില്ല, അതുകൊണ്ട് അതും മഴ സമയത്ത് നമ്മൾ മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമ്മുടെ 10 മണിച്ചെടി ഉണ്ടല്ലോ, 10 മണിച്ചെടിയെ പിന്നെ അതേ രീതിയിൽ തന്നെയുള്ള നമ്മുടെ 8 മണിച്ചെടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് ഈ ഒരു ചെടികൾ, ഈ 2 ചെടിയുടെയും തണ്ടെന്ന് പറയുന്നത് വാട്ടർ സ്റ്റെം തന്നെയാണ്. അതുകൊണ്ട് അതും അധികം വെള്ളം വേണ്ട, അതുകൊണ്ട് മഴയത്ത് മാറ്റി വെക്കുക. പിന്നെ വന്നിട്ട് നമ്മുടെ അഗ്ലോണിമ എന്ന് പറയുന്നത് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അഗ്ലോണിമയ്ക്ക് ഒരുപാട് വെള്ളം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മളതും ഒരു ഷെയ്ഡിലേക്ക് മാറ്റുക. പിന്നെ ഓർക്കിഡിന് ഈർപ്പം ആവശ്യമാണ് എന്ന് കരുതി ഓവറായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും നമ്മളൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഒരു മഴ സമയമാകുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് പെട്ടെന്ന് പഴുക്കാൻ തുടങ്ങും, ചീയാൻ തുടങ്ങും, അങ്ങനെ ഇലയൊക്കെ പഴുക്കാനും തുടങ്ങും. അതുകൊണ്ട് മഴയാകുമ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു ആന്തൂറിയം, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം തന്നെ നമ്മൾ വെളിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുപോലെ ഇങ്ങനെ പ്ലേറ്റ് അടിയിൽ വെച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്തതായിട്ട് പറഞ്ഞുതരാം. എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ മഴ കൊള്ളാൻ പാടില്ലാത്ത ചെടിയുടെ കൂട്ടത്തിൽ വരുന്നതാണ് കറ്റാർ വാഴ. അപ്പം കറ്റാർ വാഴയ്ക്കും ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അതൊന്നും ഭയങ്കര അങ്ങ് ഷെയ്ഡിൽ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമ്മുടെ മരത്തിൻ്റെ താഴെയോ അങ്ങനെയൊക്കെ ഉള്ളിടത്തോട്ട് മാറ്റി വെക്കുക. പിന്നെ ജർബറ ഇതിലിപ്പോൾ പൂവില്ല. അപ്പം ജർബറയുടെയും ഒരു തണ്ടെന്ന് പറയുന്നത് അത്ര കട്ടിയുള്ള സ്റ്റെമ്മൊന്നുമല്ല. അപ്പം ഇതും വെള്ളം അധികമായാൽ ചീഞ്ഞു പോകും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മുടെ ജമന്തി പൂവ് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഡിൽ വെക്കാതെ മഴ നനഞ്ഞ കുറച്ച് ജമന്തികൾ മാറി വിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. മൊത്തത്തിൽ ഒരു ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അഴുകിക്കഴിഞ്ഞാൽ മണ്ണിലേക്ക് വീഴുമ്പോൾ, അല്ലെങ്കിൽ മണ്ണിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന കുറച്ച് ഇലകളുണ്ടാവും അഴുകി നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെടിയെ നന്നായിട്ട് ബാധിക്കും. അപ്പം ഇത് കുറച്ച് എനിക്കൊന്ന് നേരെയാക്കി എടുക്കേണ്ടതായ ചെടികളാണ്. അതുകൊണ്ടാണ് അത് അവിടെ തന്നെ വെച്ചിരുന്നത്. അപ്പം മഴ നനഞ്ഞാലുള്ള പ്രശ്നം ഇതാണ് ജമന്തിക്ക്. അപ്പോൾ അത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചോണം. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അഡീനിയത്തിന് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് അതും ഒന്ന് നോക്കിക്കോണം, മഴ കൊള്ളേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ സക്കുലൻ്റ് ചെടികൾ ഒന്നും തന്നെ വെള്ളം ഒരു തരത്തിലും കൊള്ളാൻ പാടില്ല, മഴ നനയാൻ പാടില്ല, മനസ്സിലായില്ലേ? പിന്നെ അടുത്തതായിട്ട് മഴ കൊള്ളാൻ പ്രശ്നമൊന്നും ഇല്ലാത്ത കുറച്ച് ചെടികളുണ്ടല്ലോ, അതിൽ വരുന്നതാണ് നമ്മുടെ ആന്തൂറിയം. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് എന്നൊക്കെ പറയുമ്പോൾ വെള്ളം ഓവറാവാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ മരത്തിൻ്റെ ഒരു കീഴിലായിട്ടാണ്, അതുകൊണ്ട് വലിയ വിഷയം വരുന്നില്ല, വലിയതായിട്ട് മഴ കൊള്ളുന്നുമില്ല. അടുത്തതായിട്ട് തെച്ചിച്ചെടി ഉണ്ടല്ലോ, തെച്ചിയൊക്കെ മഴ കൊണ്ടാലും പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്. ഇതൊന്നും നമുക്കിപ്പോൾ മാറ്റി നടാൻ പറ്റത്തില്ല. അതായത് മണ്ണിലാണ് നട്ടിട്ടുള്ളത്, തറയിലാണ് നട്ടിട്ടുള്ളത്, അതുകൊണ്ട് അതൊന്നും മാറ്റി നടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും മഴ കൊണ്ടാലും വിഷയം വരുന്നില്ല. പിന്നെ സ്നേക്ക് പ്ലാന്റൊക്കെ മഴ കൊണ്ടാലും വലിയ പ്രശ്നം വരുന്നില്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. പിന്നെ നമ്മുടെ റോസകളൊക്കെ വലിയതായിട്ട് മഴ കൊണ്ടാലും പ്രശ്നമില്ല, എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. റോസയ്ക്കൊന്നും വലിയ വിഷയമില്ല, വെയിൽ ആവശ്യത്തിന് കൊള്ളുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ പെന്നിവേർട്ട് എന്ന് പറയുന്നത് വെള്ളത്തിലാണ് കിളിക്കുന്നത്, വെള്ളമാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. അപ്പം പെന്നിവേർട്ട് കൊണ്ടാലും കുഴപ്പമില്ല. പിന്നെ
ഫേൺ വിഭാഗത്തിൽ വരുന്ന ഏതൊരു ചെടിയായാലും ഏത് ടൈപ്പ് ഫേൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴ നന്നായിട്ട് കിട്ടുന്ന സമയത്താണ് ഈ ഫേണൊക്കെ നന്നായിട്ട് കിളിക്കുന്നത്. ഇതിനൊക്കെ നല്ല രീതിയിൽ ഈർപ്പം ആവശ്യമുള്ളതാണ്. പിന്നെ നമ്മുടെ അരളിച്ചെടി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഹാർഡ് പ്രൂണിങ് നടത്താൻ പറ്റിയ സമയങ്ങളാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വെള്ളം നമ്മുടെ ചട്ടിയിൽ കെട്ടിക്കിടക്കുക. ഈ ഒരു രീതിയിൽ വെള്ളം ചട്ടിയിൽ കെട്ടിക്കിടക്കുന്നതിന് കാരണം പോട്ട് നമ്മൾ നടുന്ന സമയത്ത് ഇതിനകത്ത് കല്ലിടാതെ നടുമ്പോൾ, അല്ലെങ്കിൽ ഇത് ചെടി വളർന്നിട്ട് അതിൻ്റെ വേര് ആ ഒരു ഹോളിൽ കൂടെ ഇറങ്ങി വരിക, ഹോൾ അടയുമ്പോഴാണ് ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു കമ്പെടുത്തിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ വെള്ളം അങ്ങ് കുറേയൊക്കെ അങ്ങ് പൊക്കോളും. അങ്ങനെയും പോയില്ല എന്ന് വരുന്ന ഘട്ടത്തിലാണ് നമ്മളിത് ചരിച്ച് കളയേണ്ടത്. പിന്നെ അതായത് അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മഴയത്ത് വെക്കാൻ പാടില്ല എന്ന്. മഴയത്ത് വെച്ചാലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഇത് പഴുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഉണ്ടല്ലേ, ഇതിൻ്റെ റൂട്ട് ചീഞ്ഞിട്ട് ഇത് പഴുത്തു തുടങ്ങും, ഇലകളൊക്കെ പഴുത്തു വരുന്നു. അപ്പോൾ അതാണ് ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അഗ്ലോണിമ ഒന്നും യാതൊരു കാരണവശാലും നമ്മൾ മഴയത്ത് വെക്കാൻ പാടില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഈ ചട്ടിയുടെ അടിയിൽ ഒരു ട്രേ വെക്കുമല്ലോ. ഇതിപ്പോൾ ടെറസിൽ വെക്കുന്ന ചെടികളായാലും അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇൻഡോറിലായിട്ടൊക്കെ വെക്കുന്ന ചെടികളിലായാലും ഇതുപോലെ ട്രേ വെക്കാറുണ്ട്. അപ്പോൾ ആ ട്രേ വെക്കുമ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും ട്രേക്കകത്ത്. അപ്പോൾ അതൊന്ന് കമഴ്ത്തി കളയുകയോ ഒന്ന് കോരി കളയുകയോ ചെയ്യുക. ഇപ്പോൾ പനി സീസണാണ്. അപ്പോൾ ഡെങ്കിപ്പനിയും എലിപ്പനിയും അങ്ങനെ പലതരം പനികളാണുള്ളത്. ഈ വെള്ളം കെട്ടിക്കിടന്നാൽ മെയിനായിട്ട് കൂത്താടികളുണ്ടാവും. കൂത്താടികൾ കൊതുക് മുട്ടയിടും. അപ്പോൾ കൊതുകിൻ്റെ ഒരു ഇത് കൂടും. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം എന്നുള്ളത്. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെടികൾക്കിടയിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ച് കളയുക. അതായത് പുല്ല്, കരിയില ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മഴ തുടങ്ങുന്നതിന് മുൻപായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തോതിൽ, അതായത് വേനൽ സമയത്ത് തന്നെ, അതായത് മഴ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ ഇത് ചെയ്യേണ്ടതാണ്. എന്നാലും വൈകിട്ടില്ല, നമ്മൾ മഴ നനയാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതുപോലുള്ള കരിയിലകൾ, ചവറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കളയുക. പിന്നെ ഈ ഒരു മഴ സമയമാകുമ്പോൾ നമ്മൾ അധികം വളങ്ങളൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ഒരുപാടൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടുമ്പോൾ നമ്മൾ സാഫൊക്കെ ഒന്ന് കലക്കി ഒന്ന് തേക്കാൻ ശ്രമിക്കുക. കുറച്ച് ഫംഗിസൈഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതായിരിക്കും. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് വളങ്ങളൊന്നും ഈ ഒരു സമയത്ത് ചെയ്യാൻ നിൽക്കണ്ട. അപ്പം പിന്നെ ഗാർഡൻ മൊത്തത്തിലായാലും നമ്മൾ പുല്ലധികം ഒന്നും കിളിക്കാതെ കുറേയൊക്കെ പറിക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ പറിച്ച് കളയുക കേട്ടോ, പിഴുത് കളയുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചെടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഗാർഡൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ചെടികളുടെ കാര്യത്തിൽ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.